കേരളത്തിലെ ബി ജെ പിയിൽ വിമത സ്വരം ഉയർത്തുന്ന മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർക്ക് കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നറിയിപ്പ്. പരാതിയുമായി ഡൽഹിയിലേക്ക് ആരും വരേണ്ടെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കി. പാർട്ടി തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി ഏതെങ്കിലും അച്ചടക്ക ലംഘനമോ പരസ്യ പ്രതികരണമോ ഉണ്ടായാൽ കർശന നടപടി എന്നതാകും ഇനി കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സമിതിയിൽ നീതി ലഭിച്ചില്ലെന്ന മറുപടിയാണ് സംസ്ഥാനത്തെ ഒരു വിഭാഗം മുതിർന്ന നേതാക്കൾ ദേശീയ നേതൃത്വത്തെ അറിയിക്കാൻ ശ്രമിച്ചത്. ഇക്കാര്യത്തിലെ പ്രതിഷേധം നേരിട്ടറിയിക്കാൻ അനുവദിക്കണമെന്നായിരുന്നു അഭ്യർത്ഥന. എന്നാൽ ഇതിനായി ഡൽഹിക്ക് വണ്ടി കയറേണ്ടെന്നാണ് കേന്ദ്ര നേതൃത്വം സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, എ എൻ രാധാകൃഷ്ണൻ എന്നിവരോട് പ്രഖ്യാപിക്കപ്പെട്ട ചുമതലകൾ ഉടൻ ഏറ്റെടുക്കാനും ആവശ്യപ്പെട്ടു. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ തന്നെ ടെലിഫോണിൽ ബന്ധപ്പെട്ട മുതിർന്ന നേതാക്കളോട് സംസാരിച്ചു. മുരളീധര വിഭാഗത്തിന് മേൽക്കൈയുണ്ടെന്ന് കരുതുന്ന പുതിയ സംസ്ഥാന സമിതിയിൽ നിന്ന് ഒരു വിധത്തിലുള്ള പ്രതികാര ബുദ്ധിയോടെയുള്ള പ്രവൃത്തിയും ഉണ്ടാകില്ല. ഇക്കാര്യം ഉറപ്പാക്കാൻ ദേശീയ നേതൃത്വം വേണ്ടത് ചെയ്യും. എന്നാൽ ഇപ്പോഴുള്ള ഒരു വിഭാഗം നേതാക്കളുടെ നിലപാടുകൾ മുൻവിധിയോടെ ഉള്ളതാണ്. ഇതൊഴിവാക്കി സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് പ്രവർത്തിക്കണം. കേരളത്തിലെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കാനുള്ള ചുമതല സംഘടനാ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷിനാണ് നൽകിയിരിക്കുന്നത്. അച്ചടക്ക ലംഘനം ഏതു ഭാഗത്തു നിന്നുണ്ടായാലും കർശന നടപടി ഉണ്ടാകുമെന്നും ദേശീയ നേതൃത്വം പ്രതിഷേധമറിയിച്ച നേതാക്കളോട് വ്യക്തമാക്കി. സ്ഥാനമേറ്റെടുക്കാനുള്ള അന്തിമ സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും ഇനി ഒട്ടും വൈകരുതുമെന്നാണ് മുതിർന്ന നേതാക്കൾക്ക് ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്ന സന്ദേശം. ഏപ്രിൽ അവസാനം അല്ലെങ്കിൽ മെയ് മാസം ബി ജെ പി ദേശീയ അധ്യക്ഷന്റെ സാന്നിധ്യത്തിൽ പാർട്ടിയുടെ കോർ കമ്മിറ്റി സംസ്ഥാനത്ത് ചേരും. ആർ രാധാകൃഷ്ണൻ, 24 ഡൽഹി.